മേമി എന്തേ മേമി എന്തേ ആരെ നോക്കിയാ ചിരിക്കുന്നേ ആരെ നോക്കിയാ ചിരിക്കുന്നേ മേമിനെ നോക്കിയാണ് ചിരിക്കുന്നേ മേമിനെ നോക്കിയാണ് ചിരിക്കുന്നേ അന്നു ആ മിക്കന ഗുഡ് മോർണിംഗ് റൂബീൻ ഗുഡ് മോർണിംഗ് റൂബീൻ ഗുഡ് മോർണിംഗ് റൂബീൻ തുമ്പൊന്ന് പറഞ്ഞേ ഗുഡ് മോർണിംഗ് പറഞ്ഞേ റൂബേൻ വിളിച്ചേ തുമ്പക്കുട്ടനാന്ന് പറ തുമ്പച്ചാച്ചനാന്ന് പറ തുമ്പച്ചാച്ചൻ ബാ കളിക്കാമെന്ന് പറ മിക്കനാണോന്ന് ചോദിച്ചു തുമ്മിന്റെ കാറ് വേണോന്ന് ചോദിച്ചു ഇതാര് കാറ് പിടിച്ചോ രൂപന് കാറ് തന്നെ കാറ് ചാച്ചൻ കാറ് തന്നെ റൂബൻ കുട്ടോ ബേബി എന്തിനാ ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നേ ഗുഡ് മോർണിംഗ് ആയോ മിക്കനാന്നോ ഉറങ്ങിയോ രാത്രി ഉറങ്ങിയോ മിക്കനാണ്ട് ഉറങ്ങിയോ